ഹരേ കൃഷ്ണ. ഇപ്പം നമ്മള് കേട്ട കീർത്തനം ജീവജാഗോ ജീവജാഗോ. അത് എഴുതിയിരിക്കുന്നത് ആരാന്ന് മനസ്സിലായോ? അത് ആരാണ് രചിച്ചതെന്ന് ആർക്കെങ്കിലും അറിയോ? ജീവജാഗോ ജീവജാഗോ ഗൗരാചന്ദ പോലെ. ആ കീർത്തനത്തിന്റെ അവസാനം പറയുന്നുണ്ട് ആരാണ്. നമ്മളുടെ ഭക്തി വിനോദ് ഠാക്കൂർ രചിച്ചതാണ്. വിനോദ് ഠാക്കൂർ ആണ്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു കീർത്തനാണ്. അതിൽ പറയുന്നത് ജീവജാഗോ ജീവജാഗോ ഗൗരചന്ദ് പോലെ. ജീവജാഗോ എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മാവെ എണീക്കൂ എണീക്കൂ. ഗൗരചന്ദ പോലെ, ഗൗരംഗ വിളിക്കുന്നു, നീ വേഗം എണീക്കൂ. കോട നിദ്ര ജാവുമായ പിശാചീര കോലെ. പിശാചിനെ പോലെയുള്ള മായയുടെ മടിയിൽ നീ എത്ര നാൾ കിടന്ന് ഉറങ്ങുകയാണ് എന്നാണ് ചോദിക്കുന്നത്. ജീവോ ബോലിയെ ഏസെ സംസാര പിതാരെ. നീ ഇവിടെ ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ മറന്നിട്ട് ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഊലിയ രോഗിലെ തുമി അവിദ്യാര ഭാരെ. അതായത് അവിദ്യയിൽ കിടന്ന് ജനന മരണ ചക്രത്തിൽ ഇങ്ങനെ കിടന്ന് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ മറന്നു എന്ത് ചെയ്യാൻ? ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ മറന്നു. തോമാരെ ലോയിത്തെ അമി ഹോയിനു അവതാരം. അമി ബിന ബന്ധു ആരാക്കി അച്ഛേ തോമാര. ഞാൻ ഇവിടെ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വന്നു. ഞാനല്ലാതെ മറ്റൊരു സുഹൃത്ത് നിങ്ങൾക്ക് ഈ ലോകത്ത് വേറെ എങ്ങുമില്ല. ഏതേച്ചി ഔഷധി മായാ നശീബരോ ലഗി. ഒരു ഔഷധമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ആ ഔഷധം? മായയെ, അതായത് നമ്മൾ മായയിൽ പെട്ട് കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മളെ രക്ഷിക്കാനായിട്ട് ഒരു ഔഷധമായിട്ടാണ് വന്നത്. എന്താണ് ആ ഔഷധം? ഗൗരംഗ ഒരു ഔഷധം നമുക്ക് തന്നു. ഏതാണ് ആ ഔഷധം? ഹരേ കൃഷ്ണ മന്ത്ര സങ്കീർത്തനം. അതെ, ഹരിനാമ മഹാമന്ത്രോ തുമി മകി. ഹരേ കൃഷ്ണ മഹാമന്ത്രം, ആ മന്ത്രം, അതാണ് നമ്മുടെ ഔഷധം. ഇതിന്റെ ഏറ്റവും വലിയ സുഹൃത്ത് ഞാനാണ്. ഇങ്ങനെ ഗൗരംഗ വിളിക്കുകയാണ്, ഉറക്ക എണീക്കൂ ആത്മാവേ. ഇങ്ങനെ മായയുടെ, പിശാചിനെ പോലെയുള്ള മായയുടെ മടിയിൽ കിടന്ന് ഉറങ്ങാതെ, ജനന മരണ ചക്രത്തിൽ കിടന്ന് വലയാതെ നീ ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ മറന്നു. അത് മറന്നത് കൊണ്ട് നിന്നെ രക്ഷിക്കാനായിട്ട് ഞാൻ വന്നു. ഞാനല്ലാതെ മറ്റൊരു സുഹൃത്തില്ല. ഞാൻ നിനക്കൊരു ഔഷധമായിട്ടാണ് വന്നത്. ആ ഔഷധം ഈ മായയെ നശിപ്പിക്കും. നിന്റെ എല്ലാ കഷ്ടതകളും നശിപ്പിക്കാൻ പറ്റുന്ന ഔഷധമാണ്. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭക്തി വിനോദ പ്രഭു ചരണേ പരിയെ സേ ഹരിനാമ മന്ത്ര ലോയിലെ മകിയെ. അതായത് ഭക്തി വിനോദ് ഠാക്കൂർ ആയ ഞാൻ പറയുകയാണ്, ഞാൻ അങ്ങയുടെ കാൽപാദങ്ങളിൽ വീഴുന്നു. ഈ മഹാമന്ത്രം ഞാൻ സ്വീകരിച്ചതുകൊണ്ട്. അതായത് ഗൗരംഗ പ്രഭുവിന്റെ കാൽപാദങ്ങളിൽ വീഴുകയാണ്. അദ്ദേഹം നമുക്ക് ഈ മഹാമന്ത്രം തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതെല്ലാം ഈ വൈഷ്ണവ ഗീതങ്ങൾ നമ്മൾ ഇനി പഠിക്കേണ്ടതാണ്. ഭക്തി സദാചാർ ക്ലാസ്സിൽ ആചാര്യന്മാരുടേത് കഴിയുമ്പോൾ നമ്മൾ പയ്യെ തുടങ്ങും വൈഷ്ണവ ഗീതം. അപ്പോ അത് ഈ ഉയർന്ന ഭക്തന്മാരെല്ലാം രചിച്ച ഗീതങ്ങളാണ്. അപ്പൊ നമ്മുടെ അത് അടുത്ത ലെവലിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ
നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി ദിനാശംസകൾ. എല്ലാരും ഏകാദശി എടുക്കുന്നുണ്ട് എന്ന് കരുതുന്നു. എല്ലാരും എടുക്കുന്നുണ്ടല്ലോ? എടുത്തിട്ടുണ്ട്. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇന്ന് 10ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഈശോപനിഷത്ത് മന്ത്രം 10. നമ്മള് 9ാമത്തെ മന്ത്രത്തില് ആദിക്കുകയും ചെയ്യും. 9ാമത്തെ മന്ത്രത്തിൽ എന്തായിരുന്നു പറഞ്ഞത്? കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആൾക്കാരെ പറയുന്നുണ്ട്. ആ മന്ത്രത്തിലും പക്ഷെ വിദ്യ അവിദ്യ എന്ന് പറയുന്നു. അവിടെ പറയുന്ന വിദ്യ എന്താണ്, അവിദ്യ എന്താണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ വിദ്യയും അവിദ്യയും എന്താണ് ഓർമ്മയുണ്ടോ? അവിദ്യ എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, ഇന്ദ്രിയ സംതൃപ്തി മാത്രം. എന്നാൽ അവിടെ അവിദ്യ എന്ന് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. 9ാമത്തെ തെറ്റായ ആധ്യാത്മിക തെറ്റായിട്ടുള്ള ആധ്യാത്മിക വിദ്യ, ആധ്യാത്മികമായിട്ടുള്ള വിദ്യയുണ്ട്. കൂടാതെ ഈ ഭൗതികമായിട്ട് ഒരുപാട് ജ്ഞാനം നേടിയിട്ട് അവര് ചിന്തിക്കും ഇതാണ്, അതായത് വലിയ വലിയ എഡ്യൂക്കേഷൻ, വലിയ പൊസിഷനിലൊക്കെ ഇരുന്ന് ഒരുപാട് പഠിച്ച് ഉയർന്ന നിലയിൽ നിൽക്കുമ്പോൾ അവര് ചിന്തിക്കും ഇതാണ് എല്ലാ അറിവിന്റെയും അവസാനം എന്ന് ചിന്തിക്കും. ഭൗതിക പാണ്ഡിത്യത്തെ പിന്തുടരുന്നവർ ഇവരെല്ലാരും അജ്ഞാനികളാണ്. ഈ 2 തരത്തിലുള്ള ആൾക്കാർ എങ്ങോട്ട് പോകും? അന്ധകാരത്തിലേക്കേ പോകും. അറിവില്ലാത്തവനേക്കാൾ കൂടുതൽ അന്ധകാരത്തിലേക്ക് പതിക്കുന്നതാണ് ഈ കൂടുതൽ ഭൗതിക പാണ്ഡിത്യവും. കൂടാതെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ അവരുടെ ചിന്ത എന്താണ്? ഞാൻ ഈ ആധ്യാത്മികമൊക്കെ ചെയ്യുന്നത് സ്വർഗത്തിൽ പോകാനാണ്, അവിടെ പോയി എനിക്ക് ഇന്ദ്രിയ സംതൃപ്തി നല്ല രീതിയിൽ ചെയ്യാം എന്നൊക്കെ തെറ്റായിട്ട് വിചാരിക്കുന്നവർ, തെറ്റായിട്ട് ജ്ഞാനം നേടുന്നവർ, ഇവരെല്ലാരും അന്ധകാരത്തിൽ പോകും. അജ്ഞതയും തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലമാണ് വിവരിച്ചത്. ഇനി 10ാമത്തെ ശ്ലോകത്തിലും ഇവിടെ വിദ്യ അവിദ്യ പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന വിദ്യയും അവിദ്യയും, വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാൽ പഴയതുപോലെ തന്നെ ആധ്യാത്മികമായിട്ട് ഒരു ജ്ഞാനവും ഇല്ലാതെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം മാത്രമുള്ളത്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള ഭൗതിക ജ്ഞാനമാണ് അവിദ്യ. ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായിട്ടുള്ള അറിവാണ്, അതായത് ആധ്യാത്മിക ജ്ഞാനം. അപ്പൊ ഈ 2 അറിവ്, വിദ്യയും അവിദ്യയും ഫലം 2 പേർക്കും 2 എന്ന് ഈ ശ്ലോകത്തിൽ വിശദീകരിക്കും. എന്നാൽ 9ാമത്തെ ശ്ലോകത്തിൽ വിദ്യ അവിദ്യ പറയുന്നുണ്ട്, അവർ 2 പേരും അന്ധകാരത്തിൽ പതിക്കുമെന്ന് പറഞ്ഞു. 10ാമത്തെ ശ്ലോകത്തിലും വിദ്യ അവിദ്യ എന്ന് പറയുന്നുണ്ട്, ഇവർ 2 പേർക്കും 2 വ്യത്യസ്ത ഫലമാണ് എന്ന് ഈ മന്ത്രത്തിൽ വിശദീകരിക്കും. ഈ മന്ത്രത്തിലെ വിദ്യയും ഈ 9ാമത്തെ മന്ത്രത്തിലെ വിദ്യയും 2 അർത്ഥമാണ് വരുന്നത്. ഉദ്ദേശിച്ചിരിക്കുന്നത് 2ആയിട്ടാണ്. മന്ത്രം 10 വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ. യഥാർത്ഥ അറിവും മിഥ്യയായ അറിവും തമ്മിലുള്ള വിവേചന പ്രവർത്തനത്തിൽ ഒരു ധീരനിൽ നിന്ന് മാർഗനിർദ്ദേശനം സ്വീകരിക്കേണ്ട ആവശ്യകതയും ഇത് ഊന്നി പറയും. ഇനി ശരിയായിട്ടുള്ള അറിവ്, ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം ആരിൽ നിന്ന് സ്വീകരിക്കണം? എവിടുന്നെങ്കിലും നമുക്ക് സ്വീകരിച്ചാൽ പോരാ, ഒരു ധീരനിൽ നിന്ന് തന്നെ ആ മാർഗനിർദ്ദേശം സ്വീകരിക്കണമെന്ന് ഈ മന്ത്രത്തിൽ പറയും. ധീരൻ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്ന ആധ്യാത്മിക ഗുരുവിൽ നിന്ന് സ്വീകരിക്കണം. അപ്പൊ ധീരൻ എന്ന് പറഞ്ഞാൽ ആരാണ്, ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ ഈ മന്ത്രത്തിൽ പറയുന്നത്. ഈ മന്ത്രം നമുക്ക് നോക്കാം.
അന്യത് ഏവാഹുർവിദ്യയാ ന്യത് ആഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് വിചചക്ഷിരേ. ഇത് വേറൊരു രീതിയിൽ നമുക്ക് ചൊല്ലാം. അന്യത് ഏവാഹുർവിദ്യയാ ന്യത് ആഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് വിചചക്ഷിരേ. ഇവിടെ ശുശ്രുമ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമ്മുടെ മലയാള വാക്കുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോ ശുശ്രുമ തത്ശ്രുണു എന്ന് നമ്മള് എവിടെ കേട്ടിട്ടുണ്ട്? ഭഗവത്ഗീതയിലൊരു കേട്ടുകൊള്ളു. കേൾക്കുക. അത് തന്നെയാണ് ഇതും. ശുശ്രുമ എന്ന് പറഞ്ഞാൽ കേൾക്കുക. ആരിൽ നിന്ന്? ധീരാണാം, ധീരനിൽ നിന്ന് കേൾക്കുക. കേൾക്കുക എന്നാണ് ശുശ്രുമാന്റെ അർത്ഥം. അന്യത് ഏവാഹുർവിദ്യയാ ന്യത് ആഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേനസ്തത് വിചചക്ഷിരേ. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നു എന്നും അജ്ഞാനത്തിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുന്നതെന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പൊ വിവേകികളായിട്ടുള്ള വ്യക്തികൾ പറയുന്നുണ്ട് എന്താണ്? ജ്ഞാനം, യഥാർത്ഥ ആധ്യാത്മിക ജ്ഞാനം, യഥാർത്ഥ ജ്ഞാനം സംസ്കരിക്കുന്നവർക്ക് എന്ത് കിട്ടും? ഒരു ഫലം. അജ്ഞതയിൽ നിന്ന് അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള ജ്ഞാനവും തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും എല്ലാം അജ്ഞാനത്തിൽ വരികയാണ്. അവർക്കെല്ലാം ഏത് ഫലമാണ്? അവർക്ക് വ്യത്യസ്ത ഫലം. രണ്ടു പേർക്കും രണ്ട് ഫലമാണ് ലഭിക്കുന്നത് എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഇനി എന്താണ് ജ്ഞാനം? യഥാർത്ഥമായിട്ടുള്ള ജ്ഞാന സംസ്കാരം എന്താണ് എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ പറയുന്ന ഈ ജ്ഞാനം എന്ന് പറയുന്നത് കുറെ പോയിന്റ്സ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റ്സ് എല്ലാം ശരിക്കും എവിടെ നിന്നുള്ളതാണ്? അത് 18 കാര്യങ്ങളാണ് നമ്മൾക്ക് ജ്ഞാനം ആർജിക്കുന്നത്. ഈ 18 കാര്യങ്ങളും നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. ഏത് അധ്യായമാണെന്ന് ഓർക്കുന്നുണ്ട്? ഈ 18 കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. വിനയം, ഗർവില്ലായ്മ, അഹിംസ. 13ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീതയിൽ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലാണ് പറയുന്നത്. ഇതെല്ലാം ഈ പറയുന്ന 18 കാര്യങ്ങളാണ് യഥാർത്ഥമായ ജ്ഞാനം. ഇതല്ലാതെ ബാക്കി എന്തൊക്കെ നേടിയാലും അതെല്ലാം അജ്ഞാനമാണ്. അപ്പൊ അതാണ് ആ ശ്ലോകത്തിലും നമ്മളെ ഭഗവത്ഗീതയിലും അത് തന്നെയാണ് പറയുന്നത്. ഈ ജ്ഞാനം എന്ന് പറയുന്ന ഈ 18 കാര്യങ്ങളാണ്. ഇതല്ലാതെ മറ്റെന്ത് ആർജിച്ചാലും അതെല്ലാം അജ്ഞാനം. അപ്പം അതില് 18 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിനയം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്ന ദുർമോഹമില്ലാതിരിക്കൽ. എന്നെ എല്ലാരും ബഹുമാനിക്കണം എന്നൊരു തോന്നലില്ലാത്തത്. അമാനിത്വം, അതാണ് വിനയം. നമ്മള് മറ്റുള്ളവരെ ബഹുമാനിക്കാനും പഠിക്കണം. ഇന്നത്തെ സമൂഹത്തിന് ഇല്ലാത്ത അതാണ്. ഇന്നത്തെ കുട്ടികളെ എടുത്തു നോക്കിയാൽ, പുതിയ ജനറേഷൻ കുട്ടികളെ, വിദ്യാർത്ഥികളെയൊക്കെ എടുത്താൽ മുതിർന്നവരെ കണ്ടാൽ ഒരു ബഹുമാനവും ഇല്ല. അങ്ങനെയാണ് ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം പഠിപ്പിക്കുന്നത്. മീൻസ് കുട്ടികളെ എടുക്കുന്നത്. അവരെ ഇതിലൊന്നും വലിയ കാര്യമില്ല. എല്ലാം തികഞ്ഞവരാണ് ഞങ്ങൾ എന്നൊരു തോന്നൽ ആ കുട്ടികൾക്ക് ഉണ്ടാവുകയാണ്. കുറച്ചൊക്കെ ഒരു സ്കൂളിൽ പഠിച്ച് കുറെ അറിവൊക്കെ കിട്ടുമ്പോ, സ്കൂളിൽ പഠിപ്പിക്കുന്ന എല്ലാം ഭൗതിക കാര്യങ്ങളാണ്. അറിവ് കിട്ടുമ്പോൾ എനിക്കെല്ലാം അറിയാം എന്നുള്ള തോന്നൽ വളരുകയും ഞാൻ എല്ലാം തികഞ്ഞവനാണെന്നുള്ള ബോധം ഉണ്ടാവുകയും മറ്റുള്ളവരെ ബഹുമാനിക്കാതിരിക്കുകയൊക്കെ ചെയ്യുക എന്ന ഒരു സമൂഹമാണ് ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് തെറ്റാണ്. വിനയം നമ്മൾ വളർത്തിയെടുക്കണം. അതാണ് ജ്ഞാനം. അപ്പൊ യഥാർത്ഥ ജ്ഞാനം വിനയമാണ്. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹമില്ലായ്മ. അപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എനിക്ക് ഫസ്റ്റ് വാങ്ങിക്കണം, അപ്പൊ എന്നെ എല്ലാരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ അതിനു വേണ്ടി വെമ്പുകയാണ് എല്ലാരും. ഇപ്പൊ തന്നെ കൂടുതൽ യൂട്യൂബ് ലൈക്സും ഈ ഷോർട്സ് ഇറക്കുകയും ഒരുപാട് ലൈക്ക് എനിക്ക് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പൊ എന്നെ എല്ലാരും ശ്രദ്ധിക്കണം, അതിലേക്ക് തന്നെ എല്ലാരും ബഹുമാനിക്കണം എന്നുള്ള ചിന്തയിലേക്കാണ് ഇന്നത്തെ സമൂഹം വളരുന്നത്. അത് അറിവല്ല, അത് ജ്ഞാനമല്ല, അജ്ഞാനമാണ്.
ജ്ഞാനം എന്ന് പറഞ്ഞാൽ വിനയം ആർജിക്കുക, അമാനിത്വം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന് ദുർമോഹമില്ലാതിരിക്കുക, കൂടാതെ നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുകയും കൂടെ വേണം. അടുത്തത് ഗർവില്ലായ്മ. ഗർവില്ലായ്മ എന്ന് പറയുമ്പോ എന്താണ് ശരിക്കുമുള്ള നമ്മുടെ അഹങ്കാരം, ഈ ശരീരമല്ല താനെന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാന അപമാനങ്ങൾ പ്രശ്നമുണ്ടാകുന്നില്ല. ഞാൻ ആത്മാവാണ് എന്ന ചിന്തയിലുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും അഹങ്കാരം ഉണ്ടാവില്ല. കൂടാതെ എന്താണ് എന്നെ എല്ലാരും എനിക്ക് ഒരുപാട് പ്രശസ്തി ലഭിക്കണം, എന്നെ ആരെങ്കിലും അപമാനിച്ചാൽ അതുകൊണ്ടെന്നെ കൂടുതൽ ഫീൽ ആകുക, അങ്ങനെയുള്ള ചിന്തകൾ ഇല്ലാത്തതാണ്. അതാണ് പൂർണ്ണജ്ഞാനി. പൂർണ്ണജ്ഞാനിയായ വ്യക്തിക്ക് മാന അപമാനം എന്നുള്ള പ്രശ്നം വരുന്നില്ല. അപ്പൊ ഈ മാന അപമാനത്തിന് കൂടുതൽ യോജിക്കുന്നത് വിദ്യാർത്ഥികളെക്കാളും ഈ അല്പജ്ഞാനമുള്ള ആധ്യാത്മിക ഗുരുക്കന്മാര്. അത് നമ്മള് ചില സ്വാമിമാരുണ്ടല്ലോ, നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കള്ളസ്വാമിമാരുണ്ട്. അവരെന്താണ് പ്രശസ്തിക്കും പേരിനും പ്രശസ്തിക്കും പണത്തിനും വേണ്ടി ജ്ഞാനിയാണെന്ന ഭാവത്തിൽ ആൾക്കാരെ പറ്റിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഈ മാനം അപമാനം ഇതെല്ലാം അവർക്ക് പ്രശ്നമാണ്. തന്റെ മാനത്തിന് കോട്ടം തട്ടിയാൽ അവരതിന് എതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ അത് അത് അജ്ഞാനമാണ്. ശരിയായിട്ടുള്ള ജ്ഞാനം എന്ന് പറഞ്ഞാൽ, ശരിയായിട്ടുള്ള ജ്ഞാനി ആരെന്ത് പറഞ്ഞാലും ആരപമാനിച്ചാലും ആര് പ്രശംസിച്ചാലും എല്ലാം ഒരുപോലെ ഇരിക്കുന്നവനാണ്. അതാണ് പൂർണ്ണജ്ഞാനിയായിട്ടുള്ള വ്യക്തി. ആ വ്യക്തി ശരീരമല്ല താനെന്ന ബോധമുള്ളവനാണ്. അതാണ് രണ്ടാമത്തെ ജ്ഞാനത്തിൽ പറയുന്നത്. ഇനി അഹിംസ. അഹിംസ, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം. അഹിംസ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അഹിംസ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും കൊല്ലരുത്, എല്ലാ ജീവജാലങ്ങളെയും ഒരു സ്നേഹം കാണിക്കുക എന്നാണ്. അഹിംസയ്ക്ക് വേറൊരു അർത്ഥം കൂടിയുണ്ട്. അതായത് അഹിംസയില് യഥാർത്ഥ അഹിംസ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത്, അത് ഹിംസയാണ്. നമ്മള് ആയുധം വെച്ച് കുത്തി നോവിക്കുന്നതിനെ പോലെ തന്നെ നമ്മൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞു നോവിക്കുന്നതും അതും അഹിംസയാണ്. പിന്നെ മറ്റേ അഹിംസ ആധ്യാത്മിക രീതിയിൽ നമ്മൾ പറയുമ്പോൾ ഏറ്റവും വലിയ അഹിംസ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ആധ്യാത്മിക ബോധം കൊടുക്കാതിരിക്കുമ്പോൾ അതും ഹിംസയാണ്. അഹിംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കണം. അവരെ ആധ്യാത്മികമായിട്ട് ബോധവൽക്കരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കൊല്ലുകയാണ്, അവരെ ഈ ജനന മരണ ചക്രത്തിൽ ഇടുകയാണ്. നമ്മളൊന്ന് ട്രൈ ചെയ്യുക, അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ അത് നമ്മളുടെ കൺട്രോളിലല്ല. അപ്പൊ നമ്മൾ ട്രൈ ചെയ്യണം. ഇതല്ല യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഭൗതികമായിട്ടുള്ളതൊന്നുമല്ല. നാമം ജപിക്കൂ, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഒരു വട്ടം ഹരേ കൃഷ്ണ എന്ന് കളിയാക്കി പറഞ്ഞാൽ പോലും അതിന് അത്ര ശക്തിയുണ്ട്. അപ്പോ ഒരു വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞാൽ തന്നെ അവര് അതിൽ പിടിച്ചു കയറാൻ തുടങ്ങി. ഈ ഒരു വട്ടം ഈ നാമം പറയുന്നതിന് തന്നെ പിന്നീട് ഒരു മനുഷ്യജന്മം തന്നെ കിട്ടാനായിട്ട് അവരെ സഹായിക്കുകയാണ്. മിനിമം മനുഷ്യജന്മം നമുക്ക് കിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമുള്ളൂ. അപ്പോ ബാക്കിയുള്ളവരെ ഹിംസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ അർത്ഥാക്കുന്നത്? ആധ്യാത്മിക ജ്ഞാനം കൊടുത്തില്ല എങ്കിലും, അവരടുത്ത് അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല എങ്കിലും നമ്മൾ അവരെ ഹിംസിക്കുകയാണ്. അപ്പോ നമ്മൾ ഫിസിക്കലി കൊല്ലുന്നതിനേക്കാളും നമ്മൾ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞു നോവിക്കുന്നതിനേക്കാളും ഒക്കെ ഒരു ഹിംസയായിട്ട് വരികയാണ് ആധ്യാത്മിക ജ്ഞാനം ബോധം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോ അതാണ് അഹിംസ. ആധ്യാത്മിക ബോധം കൊടുക്കണം. ഈ ആധ്യാത്മിക ബോധം ഒട്ടുമില്ലാത്ത ഏത് തരം ആൾക്കാരാണ്? വലിയ സയന്റിസ്റ്റ് ആയിട്ടുള്ളവരും പ്രൊഫഷണൽ ആയിട്ടുള്ളവർക്കൊക്കെ ആധ്യാത്മിക ജ്ഞാനം ഒട്ടുമില്ല. അവരുടെ ചിന്ത അവരുടെ കിട്ടിയ ഈ ആർജിച്ച ജ്ഞാനവും ഈ ആർജിച്ച പൊസിഷനും അവരിപ്പോ ഇരിക്കുന്ന ആ സ്റ്റാറ്റസും ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും വലുത് എന്ന ചിന്തയിലാണ്. അവര് ഇത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് പറഞ്ഞു നോക്കുക. അവർ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് പറയാൻ പോകണ്ട. ബാക്കി ഭഗവാൻ അറിയാം.
അതുപോലെ ചെയ്യും. കാരണം നമ്മള് വിശ്വാസം ഇല്ലാത്തവരടുത്ത് നാമത്തെ കുറിച്ച് കൂടുതൽ പറയുന്നതും നാമത്തിന്റെ ശക്തിയൊക്കെ പറയുന്നതും നാമ അപരാധത്തിൽ വരുന്നതാണ്. ജസ്റ്റ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാം. അതിൽ വിശ്വാസമില്ലാത്തവരാണെങ്കിൽ നമ്മൾ പിന്നെ കൂടുതൽ അതിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അത് നാമ അപരാധമായി മാറും. അടുത്തത് ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും നമ്മളുടെ ക്ഷമ എന്ന് പറഞ്ഞാൽ എപ്പോഴാണെന്നറിയോ? നമ്മളെ ഇറിറ്റേറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഒരാൾ വരുമ്പോ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അവിടെയാണ് നമ്മളുടെ ക്ഷമയുടെ പരീക്ഷണം വരുന്നത്. നമ്മളെ എത്ര പുച്ഛിച്ചാലും എത്ര അപമാനിച്ചാലും നമ്മൾ ക്ഷമിച്ചു നിൽക്കുക. അതെല്ലാം പൊറുക്കാനുള്ള മനസ്സ്, അതാണ് ക്ഷമ. ശാന്തിർ എന്ന് പറയും. ആ പ്രൊവോക്കിംഗ് സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നു. അല്ലാതെ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ കുറെയൊക്കെ ക്ഷമിക്കും. പക്ഷെ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര കുറെ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ വരും. ചില വ്യക്തികൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യാൻ അങ്ങ് മാക്സിമം ശ്രമിക്കും. അപ്പോഴെല്ലാം നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക, അതാണ് ക്ഷമ. ഒരു പ്രൊവർബ് ഇങ്ങനെ പറയുന്നുണ്ട്, മാൻസ് ഗ്രേറ്റ്നെസ് ഇസ് ഡിറ്റർമിൻഡ് ബൈ ഹിസ് എബിലിറ്റി ടു ടോളറേറ്റ് പ്രൊവോക്കിംഗ് സിറ്റുവേഷൻ. നമ്മളെ ഉത്തേജിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്രമാത്രം ക്ഷമയോടുകൂടി നിൽക്കുന്നു, അതാണ് ആ മനുഷ്യന്റെ ഏറ്റവും വലിപ്പം എന്ന് പറയുന്നത്. അതാണ് തന്നെ പുച്ഛിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും പൊറുക്കാനുള്ള പരീക്ഷണം. ലാളിത്യം. ശത്രുവിനോട് പോലും ആർജവത്തോട് തുറന്നു പറയാനുള്ള കഴിവാണ് ലാളിത്യം. എന്ന് വെച്ചാൽ രണ്ട് മുഖങ്ങളില്ല, നമ്മളെല്ലാവരുടെ അടുത്തും ഒരുപോലെ കാണുന്നു. ശത്രുവാണെങ്കിൽ പോലും നമ്മൾ വളരെ ലാളിത്യത്തോടു കൂടി പെരുമാറുന്നു. സാധാരണ നമ്മളെല്ലാരെയും മാറ്റിയാണല്ലോ കാണുന്നത്. ശത്രുക്കളെ വേറെ രീതി, ഫ്രണ്ട്സിനെ വേറെ രീതി. അപ്പൊ ഇതെല്ലാം ഒരു യഥാർത്ഥ തത്വജ്ഞാനിയുടെ സ്വഭാവങ്ങളാണ് ഈ പറയുന്നത്. ലാളിത്യം. ഒരു യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുക എന്നുള്ളത്. ശുചിത്വം. ശുചിത്വം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ശുചിത്വമുണ്ട്. അത് ഏതൊക്കെയാണ്? രണ്ട് രീതിയിൽ നമ്മൾ ശുചിത്വം ചെയ്യും. ആന്തരികമായിട്ടും ആത്മീയമായിട്ടും ശാരീരികമായിട്ട് ശുചിത്വം വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുളിക്കും. ശരീരം ശുദ്ധി ചെയ്യണം. ഇനി ആന്തരികമായിട്ട് ശുചിയാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയ കാര്യം ഭഗവാന്റെ നാമം ജപവും കാര്യം നാമം ജപിക്കും. അതെ. അപ്പൊ നാമം ജപിക്കുക എന്ന് പറയുന്നത് നമ്മള് മനസ്സിനെ ശുദ്ധീകരിക്കുക. നമ്മളുടെ ആത്മാവിനെ ചുറ്റിക്കിടക്കുന്ന കാമക്രോധ ലോഭ മോഹ മത മാത്സര്യ ഇതിനെല്ലാം ശുദ്ധീകരിക്കുന്നത് ആന്തരികമായിട്ടുള്ള ശുചിത്വം. അടുത്തത് സ്ഥിരത, സ്ഥൈര്യം. ദൃഢനിശ്ചയത്തോടു കൂടി ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുക എന്നുള്ളതാണ് സ്ഥൈര്യം. ആത്മസംയമനം. ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ, ഇന്ദ്രിയത്തെ നിയന്ത്രിക്കൽ, ഇതെല്ലാമാണ് ആത്മസംയമനം. അപ്പൊ നമുക്ക് നമ്മൾ ഈ ലോകത്ത് താമസിക്കുമ്പോൾ, ഈ ഭൗതിക ലോകത്ത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഭക്തിക്ക് നശിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ, ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതിനെ നമ്മൾ തിരസ്കരിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. നമ്മള് ഭക്തിക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങള് ഉപദേശാമൃതത്തിൽ പഠിച്ചിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ ഉപദേശാമൃതത്തിൽ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളും. അത്യാഹാര പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർഭക്തിർവിനശ്യതി. അപ്പൊ ഈ 6 കാര്യങ്ങൾ നമ്മൾ ഉപദേശാമൃതത്തിൽ കണ്ടു. അപ്പൊ ഇതെല്ലാം ഭക്തിക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ. അതിനെയൊന്നും അംഗീകരിക്കരുത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. വിഷയങ്ങളിൽ അനാസക്തി എന്ന് പറഞ്ഞാൽ
ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊന്നും നമ്മൾ വഴങ്ങിപ്പോവില്ല. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തിക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിങ്ങനെ വഴി കൂടെ പോകുമ്പോ നല്ല ഏത്തയ്ക്ക അപ്പം കടയിൽ ഇങ്ങനെ പൊരിച്ചു വെച്ചിരിക്കുന്ന കാണുമ്പോ നമ്മളുടെ നാവിന് നല്ല ത്വര വരും അത് കഴിക്കണം എന്നുള്ളത്. അപ്പോ അതൊക്കെ നമ്മളിങ്ങനെ കൂടുതൽ നമ്മൾ പഠിച്ചു അല്ലേ, കൂടുതലും നമ്മൾ പുറത്തുനിന്നൊക്കെ ആഹാരം കഴിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ ബാധിക്കും, നമ്മുടെ അവബോധത്തെ ബാധിക്കും, നമ്മളെ ഭക്തിക്ക് സഹായിക്കുന്നതല്ല. എന്നാൽ നമ്മൾ വീട്ടിലുണ്ടാക്കി നമുക്ക് ഭഗവാന് അർപ്പിച്ചിട്ട് കഴിക്കാം. പക്ഷെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക എന്ന് പറയുമ്പോൾ ആ ഉണ്ടാക്കുന്ന ആളുടെ അവബോധം എന്താണോ അത് നമ്മിലേക്കും വരികയാണ് ചെയ്യുന്നത്. അത് ഭക്തിയെ നശിപ്പിക്കും. എന്നാൽ ഇത് ഭക്തന്മാര് തരുന്ന പ്രസാദമാണെങ്കിൽ നമുക്ക് കണ്ണടച്ച് സ്വീകരിക്കാം. പക്ഷെ ഇതുപോലെ വഴിയരികിലൊക്കെ ഉള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ, ഈ നാവിന്റെ ത്വര, പിന്നെ കണ്ണുകൾക്ക് ആസക്തി വരുന്നു അല്ലെ, കണ്ണുകൾക്ക് നല്ല ഭംഗിയുള്ള എന്തെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ സിനിമ കാണാൻ പോവുക, അങ്ങനെയൊക്കെ നമുക്ക് പല പല ഇന്ദ്രിയങ്ങൾക്ക് പല ആഗ്രഹങ്ങളുണ്ട്. അതിന് വഴങ്ങായി പോകരുത്. എന്നാൽ നമ്മൾ ഒന്നും കഴിക്കാതിരിക്കുകയാണോ? ഇല്ല, നമ്മളുടെ ശരീരം നിലനിൽക്കണം. നമുക്ക് ഭക്തി ചെയ്യണമെങ്കിൽ ആരോഗ്യം വേണം. ആരോഗ്യം നിലനിർത്താൻ വേണ്ടി നമ്മൾ ആഹാരം കഴിക്കുന്നു. പക്ഷെ എങ്ങനെയാണ് കഴിക്കുന്നത്? അത് ഭഗവാൻ അർപ്പിച്ചതായിരിക്കും കഴിക്കുക. അങ്ങനെ നമ്മളെ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ കഴിക്കുന്നു. എന്നാൽ അത്യാഹാരം, നമ്മൾ ഉപദേശാമൃതത്തിൽ പറഞ്ഞ പോലെ ആവശ്യത്തിലധികം കഴിക്കാൻ പാടില്ല, ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കാൻ പാടില്ല. എന്നാൽ സമ്പാദ്യം വേണ്ട എന്നാണോ? അല്ല. നമുക്ക് സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്, ഇതാണ് പ്രഭുപാദർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. വളരെ ലളിതമായിട്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഗൃഹസ്ഥനാകുമ്പോ കുടുംബത്തെ നോക്കാനും പിന്നെ വീട്ടു ചെലവുകൾക്കും എല്ലാത്തിനും നമുക്ക് പൈസ വേണം. അതിനുവേണ്ടി നമുക്ക് ജോലി ചെയ്യാം, സമ്പാദിക്കാം. പക്ഷെ ആവശ്യത്തിൽ കൂടുതൽ അമിതമാകുമ്പോഴാണ് അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കുന്നത്. കാരണം കിട്ടാൻ പ്രയാസമുള്ളതിന് വേണ്ടി നമ്മൾ അമിതമായിട്ട് ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭക്തി ചെയ്യാനുള്ള സമയം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. പിന്നെ അത് അങ്ങനെ കൂടുതൽ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പൊ ശരീരത്തെ സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യുക. ആവശ്യമില്ലാതെ ഉള്ള കാര്യങ്ങൾക്ക് നമ്മൾ വഴങ്ങരുത്. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ അജ്ഞാനശക്തി കാണിക്കണം. മിഥ്യാഹങ്കാരമില്ല. മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമോ മനസ്സോ അല്ല എന്നുള്ള ബോധമാണ്. ഞാൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുന്നതാണ് മിഥ്യാഹങ്കാരം ഇല്ലായ്മ എന്നുള്ളത്, അഹങ്കാരം ഇല്ലായ്മ എന്നുള്ളത്. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, ജന്മമൃത്യു, ജരാവ്യാധി, ദുഃഖദോഷാനുദർശനം, ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. നമ്മൾ എപ്പോഴും കേൾക്കേണ്ട ഒന്നാണ്. നമ്മൾ ജനന മരണം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴത്തെ സമൂഹത്തില് സാധാരണ ഈ ഭക്തിയിലെ കുറിച്ചൊന്നും അറിയാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് നമുക്ക് മരണമുണ്ടെന്ന് പറയുമ്പോ എന്താ അവര് പറയാ? നിങ്ങൾ എന്ത് നെഗറ്റീവാണ്, എന്തിനാ ഈ മരണത്തെ കുറിച്ച് പറയുന്നത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പക്ഷെ മരണത്തെ കുറിച്ച് നമ്മൾ പറയണം. എന്നാലേ ഈ ഒരു പേടി ഉള്ളിൽ ഉണ്ടാകൂ. അങ്ങനെ ഒരു സംഭവത്തെ മറന്ന് ജീവിക്കുകയാണ് ആൾക്കാര്. നമ്മുടെ യുധിഷ്ഠിരൻ പറഞ്ഞത് എന്താണ്? ഈ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ചുറ്റിനും എത്ര പേര് മരിക്കുന്നു, ഓരോ ദിവസവും മരിക്കുന്നത് കണ്ടാലും അവനവൻ ചിന്തിക്കുന്ന എന്താണ്? അവനവന്റെ ചിന്ത എന്താണ്? യുധിഷ്ഠിരൻ പറഞ്ഞതാണ്. യമരാജൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഏറ്റവും വലിയ അത്ഭുതം? അപ്പൊ പറയും, ചുറ്റിനും എല്ലാരും മരിക്കുന്ന കാണുന്നുണ്ട്. എത്ര ജീവജാലങ്ങളാണ്, ഇപ്പൊ തന്നെ എത്ര കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ മരിക്കുന്നു. നമ്മൾ തന്നെ എത്ര മരണ വാർത്ത കാണുന്നു. നമ്മൾ പത്രം എടുക്കുമ്പോൾ തന്നെ ചരമക്കോളത്തിൽ ഒരുപാട് മരണ വാർത്ത കാണുന്നു. എന്നാൽ നമ്മളുടെ ചിന്ത എന്താണ്? നമുക്ക് സമയമായിട്ടില്ല. നമ്മൾ മരിക്കുന്നില്ല, മരണമൊക്കെ അതൊക്കെ എന്താണ്, നമ്മൾ അതങ്ങ് ഇഗ്നോർ ചെയ്യാണ്. പക്ഷെ നമ്മൾ സ്ഥിരമായി കേൾക്കണം, ഇതെപ്പോ മരണത്തിന് വയസ്സില്ല, അതാർക്ക് എപ്പോ വേണമെങ്കിലും വരാം. അപ്പോ ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇതിനെക്കുറിച്ച് നമ്മൾ കേൾക്കണം.
എന്നാലേ നമുക്ക് ഭൗതിക ജീവിതത്തിൽ വെറുപ്പ് തോന്നും. ഇപ്പൊ എല്ലാം മരണം കൊണ്ട് അവസാനിക്കുകയല്ലേ, ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം, ശരിക്കും അർത്ഥവത്തായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാകണം. എന്നാലേ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഭക്തിയിൽ കൂടുതൽ കൂടുതൽ ഭക്തിയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാൻ പറ്റും. അപ്പോ ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഈ ദുഃഖ അവസ്ഥയുടെ ബോധം നമ്മളിൽ ഉണ്ടാകണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക. ഇപ്പൊ കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കുടുംബവും നമ്മുടെ ജോലിയും എല്ലാം വിട്ട് നമ്മള് സന്യാസം സ്വീകരിക്കാൻ പോവാന്നാണോ? അല്ല. കൃഷ്ണനെ സേവിക്കുക. നമ്മൾ കുടുംബ ജീവിതത്തിലാണെങ്കിൽ പോലും കൃഷ്ണനെ സേവിക്കാനായിട്ട് ബാക്കിയുള്ളവരെയും നമ്മളെ കുടുംബത്തിലുള്ളവരെയും അതിലേക്ക് കൊണ്ടുവെത്തിക്കുക. ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തി കുറയുക. ഭഗവാനിലോട്ട് ആസക്തി ഉണ്ടാവുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മക്കൾ, ഭാര്യ, ഗ്രഹം മുതലായവയിൽ നിന്ന് മുക്തി. ഇതും അതിന്റെ അർത്ഥം മക്കളെയും ഭാര്യയെയും ഗ്രഹം ഒന്നും വിട്ടുപോവുക എന്നല്ല, അവരെയും കൃഷ്ണാബോധം പരിശീലിപ്പിക്കുക. കൃഷ്ണാബോധത്തിന് അനുകൂലമല്ലെങ്കിൽ അത് ത്യജിക്കുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, അതായത് സുഖമായാലും ദുഃഖമായാലും എല്ലാം ഒരുപോലെ. ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യുന്നില്ല. ഒരുപാട് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു സൗഭാഗ്യം കിട്ടിയാൽ അങ്ങ് മതിമറന്ന് അങ്ങ് ആഘോഷിക്കും. അപ്പൊ അങ്ങനെയില്ല. എല്ലാം ഒരുപോലെ അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്ത് ഒരുപോലെ ഇരിക്കുന്നതാണ് ഒരുപോലെ കാണുന്നതാണ്. എന്താണ് ആ വാക്ക്? സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. അടുത്തത് ഭഗവാന് സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അനന്യഭക്തി. അനന്യഭക്തി വളരാൻ നമ്മൾ എന്ത് ചെയ്യുക? നവവിധ ഭക്തിയിൽ ഏർപ്പെടുക. നവവിധ ഭക്തി എന്തൊക്കെയാണ് നവവിധ ഭക്തി? ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഭൗതികവാദികളുമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തിയിലെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. നമ്മളിപ്പോ ഈ കുറെ നാളായിട്ട് ഭക്തി ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ നമുക്കറിയാം മറ്റ് ഭൗതികമായിട്ട് നമ്മുടെ ബന്ധുക്കളെല്ലാം കൂടുതലും ഭൗതിക രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും. അപ്പൊ പണ്ടൊക്കെ നമുക്ക് അവിടോട്ടൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമായിരിക്കും. പക്ഷെ ഇപ്പോ അവിടെ ചെല്ലുമ്പോ നമുക്കൊരു എന്താണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പ്രസാദം കഴിക്കാൻ പറ്റില്ല. കൂടാതെ അവിടെ പ്രജൽപ്പ കൂടുതൽ കാണും, മറ്റുള്ള കാര്യങ്ങളുടെ കുറിച്ചുള്ള സംസാരം കാണും. അപ്പൊ അവിടോട്ട് പോകാൻ ഒരു താല്പര്യക്കുറവ് എല്ലാവർക്കും ഉണ്ടാവും. കൂടാതെ നമ്മുടെ ഫ്രണ്ട്സിനെ എടുക്കുവാണെങ്കിലും പണ്ടുള്ള ഫ്രണ്ട്സ് നമ്മളും ഭൗതികതയിലായിരുന്നു. അപ്പൊ ആ കൂട്ടുകാരുമായിട്ട് ഒന്നിച്ചു പോകാനായിട്ട് നമുക്ക് ചെറിയൊരു വിമുഖത ഉണ്ടാകാൻ തുടങ്ങും. അങ്ങനെ ആർക്കെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. നമുക്ക് ആ ഭൗതികമായ എനിക്ക് പൊതുവെ അങ്ങോട്ടും പോകാൻ ഇഷ്ടമല്ല. ഇപ്പൊ എവിടെയും പോവാൻ തോന്നില്ല. ചെയ്യാണ്ട് അത് മാത്രമേ നമുക്ക് ഇപ്പൊ ആഗ്രഹമുള്ളൂ. അത് മാത്രമേ മനസ്സിൽ ചിന്തയുള്ളൂ. അതെ, അതെല്ലാം നമ്മുടെ നാമജപത്തിന്റെ ആ എഫക്റ്റ് ആണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താണ്, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കാനായിരിക്കും ആഗ്രഹം തോന്നുക. ഇതാണ് ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം. ഭൗതികവാദികളുമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പൊ ഒരു കല്യാണം ആണെങ്കിൽ പോലും, ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ പോലും നമുക്കൊരു ശ്വാസം മുട്ടലാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടും എന്നൊരു തോന്നലുണ്ടാവും. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങൾ, ഭക്തിയുമായിട്ട് ബന്ധമില്ലാത്ത ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ, സമയം പാഴാക്കുന്നതെല്ലാം ഒഴിവാക്കും. കാരണം ഈ സമയത്ത് നമ്മൾ വേസ്റ്റ് ചെയ്യാണ്. ആ സമയത്ത് നമുക്ക് നാമം ജപിക്കാം, നമുക്ക് കൂടുതൽ ഗ്രന്ഥങ്ങൾ വായിക്കാം, നമുക്ക് കൂടുതൽ ലെക്ചേഴ്സ് കേൾക്കാം. ആ സമയമാണ് നമ്മൾ സിനിമയ്ക്ക് പോകുമ്പോൾ 3 മണിക്കൂർ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ അത്രയും സമയം വേസ്റ്റ് ചെയ്യാണ്, ഒരു പ്രയോജനം വരുന്നില്ല. കൂടാതെ ബാക്കിയുള്ള വിനോദ കാര്യങ്ങളിൽ പോവുക. പക്ഷേ
സാമൂഹ്യ എന്താ ആഘോഷങ്ങൾ, ഇങ്ങനെയുള്ള ഫങ്ഷൻസിനൊക്കെ പോവുക, ഭക്തിയുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ പോവുക, ഇതെല്ലാം സമയം പാഴാക്കലാണ്. പക്ഷെ പ്രാക്ടിക്കലി പറയുമ്പോൾ നമ്മൾ ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ എങ്ങും പോവില്ല, നമ്മൾ അപ്പൊ ആളുകളിൽ ഒരു വെറുപ്പ് ഉളവാക്കരുത്. നമ്മൾ എല്ലാത്തിലും പങ്കെടുക്കുക, പക്ഷെ നമ്മൾ എന്താണ്, ഒരു വിരക്തിയെ പോലെ നമ്മൾ മനസ്സിൽ പുറമേ കാണുമ്പോൾ നമ്മൾ എല്ലാത്തിലും ഉണ്ടെന്ന് തോന്നും, പക്ഷെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും അതിൽ നിന്ന് അകന്ന് നിൽക്കണം, നമ്മൾ അതിൽ പെട്ടുപോകരുത്. ഇപ്പം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ കാണും, നമ്മുടെ അടുത്ത ബന്ധുക്കളുടെ ഫങ്ഷൻസ്, ഇതൊക്കെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇല്ല ഞാൻ ഭക്തിയിലാണ് അതുകൊണ്ട് ഞാൻ പോവില്ല, അങ്ങനെ നമ്മളൊരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട്, നമ്മൾ സമൂഹമായിട്ട് ഇടപഴകുന്നത് കൊണ്ട് ചില ഒഴിച്ചുകൂടാനാവാത്ത അവസ്ഥകളിലൊക്കെ നമ്മൾ പോകേണ്ടി വരും. അപ്പൊ അവിടെ പോകണം, പക്ഷെ നമ്മളുടെ എന്താണ്, നമ്മളുടെ സാധനയിൽ ഒരു വിട്ടുവീഴ്ചയും കൊടുക്കാൻ പാടില്ല. 4 യമനിയമങ്ങൾ അതില് നമ്മൾ വിട്ടുവീഴ്ച വരാത്താത്ത രീതിയിൽ. ഇപ്പം അവിടെയൊക്കെ അവര് മറ്റു ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ പറയുമ്പോഴും നമ്മളിങ്ങനെ പറയാം, ഞങ്ങൾ ഇങ്ങനെ ഫോളോ ചെയ്യാണ്, അതുകൊണ്ടാണ്. നമ്മളെ കുറെ കളിയാക്കും, നമ്മളെ ചിലപ്പോൾ വഴക്ക് പറയും, നമ്മളെ ഉപദേശിക്കാൻ ആൾക്കാരൊക്കെ വരും. അപ്പൊ നമ്മൾ എല്ലാരും ചിരിച്ച് ശരി എന്ന് പറഞ്ഞ് കേട്ടിരിക്കുക. പിന്നെ നമ്മൾ മാറുന്നില്ല എന്ന് കാണുമ്പോ അവരെന്ത് ചെയ്യും, അവര് നമ്മളെ അങ്ങ് അവോയ്ഡ് ചെയ്ത് തുടങ്ങും. അവര് വന്നാലും ഇതൊന്നും കഴിക്കില്ലല്ലോ, അപ്പൊ അങ്ങനെ അങ്ങ് ആയി മാറും, അവരങ്ങ് സെറ്റ് ആവും. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് അവര് വല്ലതും പറയുവോ അങ്ങനെ ചിന്തിക്കണ്ട, അവരെന്തോ പറയട്ടെ. നമുക്ക് പ്രയോറിറ്റി ഫസ്റ്റ് നമ്മളുടെ ഭക്തിയാണ്. കാരണം ബാക്കിയുള്ളവര് എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ല. അവര് പറയുന്ന പോലെ കേട്ട് നമ്മളുടെ സാധനയെ നമ്മള് നശിപ്പിച്ചാ പിന്നെ നമ്മൾ എങ്ങും എത്തില്ല. നമ്മൾ വീണ്ടും ഈ ജനന മരണ ചക്രത്തിൽ അവരെ പോലെ പോകത്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് നമ്മൾ അതിൽ സ്ട്രിക്റ്റ് ആയിട്ട് ദൃഢമായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും നമ്മൾ ഇങ്ങനെയാണ്, എന്തായാലും ഇനി മാറത്തില്ല. അതുകൊണ്ട് അതേ രീതിയിൽ നമ്മളെ പിന്നെ അവര് പരിഗണിക്കാൻ തുടങ്ങും. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ, ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. തത്വജ്ഞാനാർത്ഥം, അപ്പൊ തത്വചിന്ത, ഞാൻ ആരാണ്, എന്താണ് ഞാൻ ഈ ജനിക്കാനുള്ള കാരണം, ആരാണ് ഭഗവാൻ, അപ്പൊ ആ ഭഗവാനുമായിട്ട് എന്റെ ബന്ധം എന്താണ്, ഇതെല്ലാം ആണ് അന്വേഷിക്കേണ്ടത്. അല്ലാതെ അതിലാണ് നമ്മൾ റിസർച്ച് ചെയ്യേണ്ടത്. അല്ലാതെ ഉപയോഗശൂന്യമായ ഭൗതികമായിട്ടുള്ള ഗവേഷണങ്ങളും എല്ലാം നമ്മൾ തത്വശാസ്ത്രവും അതെല്ലാം നിരസിക്കുക. നമ്മൾ നിരപേക്ഷ നിരപേക്ഷ തത്വത്തെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. അപ്പൊ ഇതെല്ലാമാണ് ഈ പറഞ്ഞ 18 കാര്യങ്ങൾ, ഇതെല്ലാമാണ് ജ്ഞാനം, വിദ്യയിൽ പറയുന്നത്. ഈ 18 കാര്യങ്ങൾ അറിയുന്നവൻ അവനാണ് ജ്ഞാനി എന്ന് 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളാണ് വിദ്യ. ആത്മീയ ജ്ഞാനം അനശ്വരമാണ്, എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ സ്വല്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപായ, നമ്മൾ ആത്മീയമായിട്ട് എന്തൊക്കെ ആർജിച്ചോ അതൊന്നും നഷ്ടപ്പെടില്ല, അത് അനശ്വരമാണ്. നമ്മൾ അടുത്ത ഈ ജന്മം നമ്മൾ ആത്മീയതയിൽ മുന്നേറാൻ സാധിച്ചില്ലെങ്കിലും നമ്മൾ എവിടെ നിർത്തിയോ അവിടം തൊട്ടായിരിക്കും അടുത്ത ജന്മത്തിൽ നമുക്ക് അവസരം കിട്ടുക. അങ്ങനെയുള്ള ജന്മമായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷെ ഭൗതികമായിട്ട് നമ്മൾ എത്ര വലിയ പൊസിഷനിലായാലും മരണത്തോടെ അതെല്ലാം അവസാനിക്കുകയാണ്. ഒരുവൻ ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഏതിലാണ് ജ്ഞാനം ആർജിക്കേണ്ടത്? ആത്മജ്ഞാനത്തിലാണ് നമ്മൾ ഗവേഷണം ചെയ്യേണ്ടത്. ഭക്തി വിനോദ് ഠാക്കൂർ പറയുന്നുണ്ട്, എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണ്. അവ വളർത്തുന്നതിലൂടെ ഒരാൾ കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല. ഇന്നത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മളെ ആരാക്കി മാറ്റുകയാണ്? നമ്മളെ ശരിക്കും ഒരു കഴുതയാക്കി മാറ്റുകയാണ്. അതിനേക്കാൾ മെച്ചമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. എന്താണ് കഴുത എന്ന് പറയാൻ കാരണം? കഴുതയുടെ പ്രത്യേകത എന്താണ്? കഴുത എന്താ ചെയ്യുക? എന്ത് ചിന്തയിലാണ് ഈ പണിയെടുക്കുന്നത്? എനിക്ക് കുറെ പുല്ല് കിട്ടുമെന്നും പറഞ്ഞ് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. പക്ഷെ ചുറ്റിനും പുല്ലുണ്ട്, എന്നിട്ട് അത് നോക്കാതെ കഷ്ടപ്പെട്ടാലേ എനിക്ക് പുല്ല് കിട്ടൂ. അതേപോലെയാണ് ഭൗതികവാദികൾ. ഞാൻ കഷ്ടപ്പെട്ടാലേ എനിക്ക് സന്തോഷം കിട്ടൂ. എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? സന്തോഷമായിട്ട് ജീവിക്കുക, ശാന്തി, സമാധാനം, നല്ല
ആരെങ്കിലും എല്ലാത്തിലും സന്തോഷം കണ്ടെത്തുക, അതാണ് നമ്മളുടെ ജീവിത ലക്ഷ്യം. പക്ഷെ ഈ ഭൗതികമായിട്ടുള്ള ആൾക്കാർ എന്താ ചിന്തിക്കുന്ന, ഒരുപാട് ജ്ഞാനം കൈവരിച്ച് വലിയ പൊസിഷനിൽ എത്തുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടും. അത് തെറ്റായിട്ടുള്ള ധാരണയാണ്. അത് ശരിക്കും അവരെ തെറ്റായിട്ടുള്ള സന്തോഷത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ക്ഷണികമായിട്ടുള്ള ചെറിയ സന്തോഷം, ഇപ്പൊ നമുക്കൊരു അച്ചീവ്മെന്റ് കിട്ടിയാൽ ആ ഒരു കിട്ടുന്ന സമയത്ത് നമ്മൾ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷെ അത് കിട്ടിയതിന് ശേഷം നമുക്കുള്ള ഓരോ ഉത്തരവാദിത്തങ്ങളും അതിനുവേണ്ടി നമ്മൾ ഓരോ പ്രയത്നങ്ങൾ ചെയ്യുമ്പോഴും കഷ്ടപ്പാടാണ്. അത് മനസ്സിലാക്കുന്നില്ല. ഇതേ ഉള്ളൂ, അല്ലാതെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് തെറ്റായി ധരിച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ എഡ്യൂക്കേഷനിൽ, ഏതെങ്കിലും എഡ്യൂക്കേഷൻ സിസ്റ്റത്തില് നമ്മൾ ആത്മജ്ഞാനം കൊടുക്കുന്നുണ്ടോ? ഇല്ല. അതാണ് നമ്മളെ ശരിക്കും ഇതിന്റെ മെയിൻ റീസൺ ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷമാണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇങ്ങനെ തകിടം മറിഞ്ഞത്. പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസത്തില് മെയിൻ ആയിട്ട് പഠിപ്പിക്കുന്നത് ആത്മജ്ഞാനമാണ് കൊടുക്കുന്നത്. ഇപ്പൊ ആത്മാവേ ഇല്ല. ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്ക് ആത്മാവിൽ വിശ്വാസമില്ല, ഗ്രന്ഥങ്ങളിൽ വിശ്വാസമില്ല. അവർക്ക് അവര് പഠിക്കുന്ന ഈ സയന്റിഫിക് ആയിട്ടുള്ള ഈ ഭൗതികമായിട്ടുള്ള ആ ടെക്സ്റ്റിലൊക്കെയാണ് വിശ്വാസം. ഗ്രന്ഥങ്ങളെല്ലാം അതൊക്കെ ആരോ എഴുതിയ കെട്ടുകഥകളാണെന്നാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പോ ഇതിലൊന്നും വിശ്വാസമില്ലാതെ വളർന്നു വരുന്ന കഴുതകളെ പോലെയാണ് നമ്മളുടെ ഈ സമൂഹം വളരുന്നത്. അവിദ്യയും വിദ്യയും. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ സർവകലാശാലകളുടെയും പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയമാത്മക തത്വങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നൽകുന്നില്ല. അവർക്ക് ശാസ്ത്രശാസനകളിൽ വിശ്വാസമില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ മതതത്വം എന്താണ്? എനിക്ക് ഇപ്പൊ പഠിച്ചാൽ എനിക്ക് നല്ല പേരും പ്രശസ്തിയും കിട്ടും, ആ ലക്ഷ്യത്തോടു കൂടിയാണ്. അല്ലെങ്കിൽ എനിക്ക് നല്ല ശക്തി കിട്ടും. ചിലര് അഷ്ടശക്തികൾ കിട്ടാൻ വേണ്ടി ഇതിന്റെ പുറകെ പോകുന്നവരുണ്ട്. ഞാൻ വലിയവനാകും, എല്ലാം എന്റെ കൺട്രോളിലാകും, ഞാൻ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും, ഇതിനുവേണ്ടി ആധ്യാത്മികതയുടെ പുറകെ പോകുന്നവരുണ്ട്. എല്ലാരും അവരവരുടെ ഇന്ദ്രിയ സുഖം അത് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പോകുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആദ്യം മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ അവിദ്യയാണ് മൊത്തം എഡ്യൂക്കേഷൻ സിസ്റ്റവും. നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്നു, അവര് വലിയ നിലയിലാവും, പക്ഷെ അവര് ആരായാണ് മാറുന്നത്? ആധ്യാത്മിക ജ്ഞാനം കൊടുത്തില്ലെങ്കിൽ കഴുതയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കുട്ടികളെല്ലാവരും. അതുകൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം പകർന്നു കൊടുക്കണം. ഒരിടത്തും ബ്രഹ്മചര്യത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുന്നില്ല. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും, ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്ക് ഒരുപാട് ഇപ്പൊ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുക എന്നുള്ളത് അത് പറയുന്നത് തന്നെ വലിയ തെറ്റായിട്ടാണ് കാണുന്നത്. സമൂഹം അങ്ങനെയാണ്. സോഷ്യൽ മീഡിയയും എല്ലാരും മാധ്യമങ്ങളും എല്ലാം അവര് പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടികളാണ്, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. അത് പറയാൻ നമുക്ക് ഒരു അധികാരമില്ല. നമ്മൾ പറഞ്ഞ ഉടനെ അതില് നമ്മൾ തെറ്റുകാരായി മാറും. വേദങ്ങളിൽ പറഞ്ഞതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾ അങ്ങനെയാണ്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. അങ്ങനെ തോന്നിയിട്ടുണ്ടോ എല്ലാവർക്കും? കാരണം ഞാൻ എന്നും കാണുന്നതാണ്. തീർച്ചയായിട്ടും മാതാജി, തീർച്ചയായിട്ടും അതല്ലേ നടക്കുന്നത്. നമ്മളെ ചുറ്റും അതന്നെ നടക്കുന്നത് മാതാജി. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാണുമ്പോ ഭയങ്കര വിഷമാണ്. എന്താണ് ഇവര്. അതെ. അതാണ് പ്രഭുപാദർ നമുക്ക് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തെ കുറിച്ച് പറഞ്ഞു. സർവകലാശാലകളിലെ അജ്ഞാനത്തെ കുറിച്ച് സംസാരിക്കാൻ. അപ്പൊ കാരണം ഞാൻ എന്നും കാണുന്നുണ്ട്. ഞാൻ കോളേജിൽ വരുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ അവര് അങ്ങ് വേറൊരു ലോകത്താണ്. അങ്ങ് ആസ്വദിക്കുകയാണ്, അങ്ങ് ഇന്ദ്രിയങ്ങളുടെ അടിമയായി മാറുക എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അവരുടെ ചിന്ത അവർ എൻജോയ് ചെയ്യുകയാണെന്നാണ്. ഈ കോളേജ് പഠനം കഴിയുമ്പോഴേ അവരത് മനസ്സിലാക്കുകയുള്ളൂ. നമുക്ക് പറഞ്ഞാൽ നമ്മൾ ശത്രുവാവും, നമ്മളെ വേറെ എന്തോ ഒരു വലിയ കുറ്റം ചെയ്ത പോലെ ആകും. പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് ബ്രഹ്മചര്യത്തിന്റെ നിയമാക തത്വങ്ങൾ. ഇതൊന്നും എങ്ങും പഠിപ്പിക്കുന്നില്ല. എല്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? എങ്ങനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താമെന്ന് മാത്രമേ എഡ്യൂക്കേഷൻ സിസ്റ്റം പഠിപ്പിക്കുന്നുള്ളൂ. ഇപ്പൊ ഏതൊരു വലിയ ഓഫീസേഴ്സ് ആണെങ്കിലും, ഇപ്പൊ നമ്മുടെ കോളേജിലൊക്കെ ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ IAS ഓഫീസേഴ്സ് ഒക്കെ വരും. അവര് വരുമ്പോഴും അവര് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നമ്മള് ലൈഫിൽ എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക എന്നുള്ളതിന് നമ്മളൊരു പൊസിഷനിലെത്തുക,
ആണല്ലോ, നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുക, ഇപ്പൊ വലിയൊരു പൊസിഷനിലെത്തി. എന്നാൽ അവര് പല കാര്യങ്ങൾ സമൂഹത്തിന് നല്ലത് ചെയ്യുക എന്നൊക്കെ കാര്യങ്ങൾ പറയും. സമൂഹത്തിന് നല്ലത് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറെ ആഹാരം കൊടുത്തത് കൊണ്ടോ നമ്മള് കുറെ ഡ്രസ്സ് അല്ലെങ്കിൽ കൊടുത്തത് കൊണ്ടോ, നമ്മളെ പാവങ്ങൾക്ക് കുറെ ബുക്സ് കൊടുത്തത് കൊണ്ടോ, ഭൗതികമായിട്ടുള്ള എന്ത് ചെയ്താലും അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. അവരെ ഒരു കുറച്ചു സമയത്തേക്ക് അവരത് രക്ഷിക്കും, ഒരിക്കലും ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കില്ല. അവരെ വീണ്ടും ഇതിലേക്ക് തന്നെ നമ്മളത് കൊടുക്കുമ്പോൾ ആ സമയത്ത് അവർക്ക് ആ ഒരു സുഖം കിട്ടും. പക്ഷെ അത് കഴിഞ്ഞാലോ അത് കിട്ടുന്നില്ല. അതിനാൽ ആധ്യാത്മിക ജ്ഞാനം വളരെ അത്യാവശ്യമാണ് നമുക്ക് സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുക എന്നുള്ളത്. ഇനി പറയുന്നത്, ആരിൽ നിന്ന് ഈ ആധ്യാത്മിക ജ്ഞാനം കിട്ടണം? ധീരനിൽ നിന്ന് വേണം ഈ ജ്ഞാനം നേടാൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം നേടേണ്ടത് ധീരനിൽ നിന്നാണ്. അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാളാണ്. നല്ല അധ്യാപകൻ എന്ന് പറയുന്നത് ധീരനായിരിക്കണം. ആരാണ് ധീരൻ? ധീരൻ എന്ന് പറഞ്ഞാൽ മായാശക്തിയിൽ ഒട്ടുമേൽക്കാത്തവൻ, മായയുടെ ശക്തിയിൽ ഒരു എന്താണ് അസ്വസ്ഥനാകാത്തവനായിരിക്കണം. ആധ്യാത്മികമായിട്ട് ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരിക്കും. ഒരിക്കലും എനിക്ക് ഒരു ഇന്ദ്രിയമായിട്ട് ആരെങ്കിലും മാന അപമാനങ്ങളിലൊക്കെ ഒരുപോലെ ഇരിക്കുന്ന വ്യക്തിയായിരിക്കണം. തന്റെ ശരീരബോധത്തിലല്ലാത്ത വ്യക്തിയായിരിക്കണം. യഥാർത്ഥ ബോധം മോക്ഷത്തിന് വിധേയമാകുന്നു എന്ന് ശരിയായ ജ്ഞാനമുള്ള വ്യക്തിയായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ധീരനിൽ നിന്ന് വേണം നമ്മൾ ജ്ഞാനം ആർജിക്കാനായിട്ട്. അപ്പൊ ഈ ധീരൻ എന്ന് പറയുന്ന വ്യക്തിയും എവിടെ നിന്നായിരിക്കണം ഈ ജ്ഞാനം ലഭിച്ചത്? ധീരനായിട്ടുള്ള വ്യക്തിയും ജ്ഞാനം എവിടെ നിന്നായിരിക്കണം ലഭിച്ചിരിക്കുന്നത്, ആർജിച്ചിരിക്കുന്നത്? ആധ്യാത്മിക ഗുരുവിന്റെ ആ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ കിട്ടിയതാണോ? അതായത് ഈ ധീരൻ എന്ന് പറയുന്ന വ്യക്തിയും ഇതുപോലെ ആധ്യാത്മിക ഗുരുവിൽ നിന്നായിരിക്കണം, മറ്റൊരു ധീരനിൽ നിന്നായിരിക്കണം ഈ ജ്ഞാനം ആർജിച്ചത്. അപ്പൊ നമ്മളൊരു ആധ്യാത്മിക ഗുരു ആരായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മായാശക്തിയിൽ അസ്വസ്ഥനാവില്ല, അജ്ഞത ഉണ്ടാവില്ല, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയായിരിക്കും. സുഖത്തിലും ദുഃഖത്തിലും മാനാപമാനങ്ങളിലുമെല്ലാം ഒരുപോലെ ഇരിക്കുന്ന വ്യക്തിയായിരിക്കണം. ശരീരബോധത്തിലായിരിക്കത്തില്ല. അദ്ദേഹവും ആരിൽ നിന്നായിരിക്കണം കേൾക്കുന്നത്? ആധ്യാത്മിക ഗുരുവിൽ നിന്ന്, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വരുന്ന ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ജ്ഞാനം ആർജിച്ച വ്യക്തിയായിരിക്കണം. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ ജ്ഞാനം കേൾക്കേണ്ടത്? എങ്ങനെയാണോ അർജുനൻ കൃഷ്ണനിൽ നിന്ന് ഭഗവത്ഗീത ശ്രവിച്ചത്, അതേപോലെ നമ്മൾ വിനീതനായിട്ട് അത്ര എല്ലാം അർപ്പിച്ചുകൊണ്ട്, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് എന്ന് എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഗുരുവിൽ നിന്ന് നമ്മൾ ആ ജ്ഞാനം ആർജിക്കണം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശിന. തത്വദർശിയായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ ആ ജ്ഞാനം എങ്ങനെ ആർജിക്കണം? തദ്വിധി പ്രണിപാതേന പ്രണമിക്കണം. പരിപ്രശ്നേന അദ്ദേഹത്തിന് സേവനം ചെയ്യണം, അദ്ദേഹത്തിനെ നമസ്കരിക്കണം. സബ്മിസീവായിട്ട്, വളരെ വിനീതനായിട്ട് എല്ലാം സമർപ്പിച്ച്, എന്ന് വെച്ചാൽ നമ്മൾ അഹങ്കാരിയായിട്ട് ആ ഗുരുവിന്റെ ജ്ഞാനം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആ രീതിയിലല്ല. നമ്മളൊന്നും അറിയില്ല, ആ ഗുരുവിൽ നിന്ന് എല്ലാം സമർപ്പിച്ച് ഗുരു പറയുന്നതെല്ലാം അതുപോലെ ചെയ്യാൻ ഉതകുന്ന മനസ്സോടുകൂടി കേൾക്കുക. കൂടാതെ നമ്മളുടെ സംശയങ്ങൾ ഗുരുവിനടുത്ത് ചോദിക്കുകയും ചെയ്യാം. പരിപ്രശ്നേന എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയങ്ങൾ ചോദിക്കാം, അദ്ദേഹത്തിന് സേവനം ചെയ്യുക. ഇങ്ങനെയാണ് നമ്മൾ ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. പിന്നെ 4 യമനിയമങ്ങൾ പാലിക്കുന്ന വ്യക്തിയായിരിക്കണം ധീരൻ. ഇതെല്ലാമാണ് ധീരന്റെ പ്രത്യേകത. ഇതിൽ നമുക്ക് കാണാം, ഇതാണ് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം. ഇവിടെ ഗുരുകുല വിദ്യാഭ്യാസം. ആത്മജ്ഞാനം കൊടുക്കുന്നു, ഇവിടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനങ്ങൾ. നമ്മുടെ ഇപ്പോഴത്തെ സർവകലാശാലകൾ എല്ലാം കൊടുക്കുന്ന അജ്ഞാനമാണ് കൊടുക്കുന്നത്, ജ്ഞാനം കൊടുക്കുന്നേയില്ല. അവരെല്ലാരും അജ്ഞാനത്തിലാണ്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് ആധ്യാത്മിക ജ്ഞാനമാണ്. ഇതാണ് വിദ്യ അവിദ്യ. ഹരേ കൃഷ്ണ. അപ്പൊ വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജ്ഞാനവും
തെറ്റായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ജ്ഞാനമാണ് അവിദ്യ. ഭൗതികമായിട്ടുള്ള ജ്ഞാനം. വിദ്യ എന്ന് പറയുമ്പോൾ യഥാർത്ഥ ആത്മീയ ജ്ഞാനം. അപ്പൊ യഥാർത്ഥ ആത്മീയ ജ്ഞാനം എന്ന് പറയുമ്പോൾ ആ ജ്ഞാനം 18 കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചു. ആ 18 കാര്യങ്ങളെല്ലാം ജ്ഞാനം. അതല്ലാത്ത എല്ലാം അജ്ഞാനമാണ്, അവിദ്യയാണ്. ഇനി ശുശ്രുമ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ശുശ്രുമ ഞങ്ങള് കേട്ടിട്ടുണ്ട്, കേൾക്കുന്നതിന്. കേൾക്കുക. അതെ അതെ, ഈ ശ്ലോകത്തില് ഉണ്ടല്ലോ. ഈ ശ്ലോകത്തില് ശുശ്രുമ ആരിൽ നിന്ന് കേൾക്കണം എന്നാണ് പറയുന്നത്? ധീരനിൽ നിന്ന് കേൾക്കണം. അതാണ് ശുശ്രുമ എന്ന വാക്കില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഈ ശ്ലോകം. അപ്പൊ ഇന്നത്തെ ശ്ലോകത്തില് ഇവര് 2 പേർക്കും ഒരേ ഫലമാണോ കിട്ടുന്നത്? അല്ല. വിദ്യ ലഭിക്കുന്നവർക്ക് ഒരു ഫലം, അവിദ്യ ലഭിക്കുന്നവർക്ക് മറ്റൊരു ഫലം. ആ ഫലം എന്താണ് എന്ന് നമ്മൾ ഇനി വരുന്ന ശ്ലോകത്തിലാണ് പറയുന്നത്. അപ്പൊ വിദ്യ എന്താണ്, അവിദ്യ എന്താണ്, അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു. പിന്നെ ആരിൽ നിന്നാണ് വിദ്യ സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാം ഹരേ രാം, രാം രാം വാച്യാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം വൈഷ്ണവേഭ്യോ. ഹരേ കൃഷ്ണ.